Das, hello. Tick, tick, das, tick, tick.
അടങ്ങാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തെന്നരികെ അവനുള്ളതാ, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. മഞ്ഞും മഴയും കൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമാ. മഞ്ഞും മഴയും കൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമാ. എൻ ജീവിതത്തിന് നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ, എൻ ജീവിതത്തിന് നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. ഒരു മഴയും പോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. Thank you.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിയിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിയിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനെ സ്തുതി. യാചിക്കാത്ത നന്മകൾ എനിക്കേകിയോനെ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിയിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എന്നെയും എനിക്കുള്ളതൊക്കെയും നിൻ കയ്യിൽ തരും നീതാ ഞാൻ. നിൻ തിരു മഹത്വത്തിനായി നീ ജീവിപ്പാൻ കൃപയരുൾക. നിൻ തിരു മഹത്വത്തിനായി ഇനി ജീവിപ്പാൻ കൃപയരുൾക. നന്ദിയോടെ ഞാൻ സ്തുതി പാടിയിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത മുത്തുമാലയാണു നിൻ കുടുംബം. ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത മുത്തുമാലയാണു നിൻ കുടുംബം. നവദമ്പതികളെ മംഗളാശംസകൾ, നവഭവനം പണിതീടാ മംഗളാശംസകൾ. നവദമ്പതികളെ മംഗളാശംസകൾ, നവഭവനം പണിതീടാ. Thank you.
ജീവിതം ചേർത്തു തന്ദയയാൽ പുതിയ കുടുംബമായി ദൈവം വിളിക്കുവോളം നിങ്ങൾ വേർപിരിയല്ലേ ദൈവം ചേർത്തു തന്ദയയാൽ പുതിയ കുടുംബമായി ദൈവം വിളിക്കുവോളം നിങ്ങൾ വേർപിരിയല്ലേ ദൈവമല്ലാതൊന്നിനെയും ദൈവമാക്കല്ലേ ദൈവസ്നേഹമേതിലും നീ കാട്ടിടേണം ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത് മുത്തുമാലയാണു നിൻ കുടുംബം പിന്മെത്തകളനവധി ധനമുണ്ടെന്നാകിൽ ശാന്തമായൊരുറക്കം നൽകാൻ ധനത്തിനെഴുതാമോ വാങ്ങാം പട്ടിന്മെത്തകളനവധി ധനമുണ്ടെന്നാകിൽ ശാന്തമായൊരുറക്കം നൽകാൻ ധനത്തിനെഴുതാമോ ഉല്ലസിക്കാനേറെ ദൂരം നിങ്ങൾ താണ്ടിടാം ഉണ്മയാം സന്തോഷമവിടെ വാങ്ങിടാനെഴുതോ ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത് മുത്തുമാലയാണു നിൻ കുടുംബം കല്ലുകൾ ചേർത്തു നിങ്ങൾ കെട്ടിടം പണിയാം പ്രാർത്ഥന നന്മകൾ ചേർത്താൽ അതു നൽ ഭവനമാക്കിയിടാം കല്ലുകൾ ചേർത്തു നിങ്ങൾ കെട്ടിടം പണിയാം പ്രാർത്ഥന നന്മകൾ ചേർത്താൽ അതു നൽ ഭവനമാക്കിയിടാം കൈത്തലങ്ങൾ ചേർത്തു വച്ചാൽ ബന്ധമുണ്ടാക്കാം കൃത്തടങ്ങൾ ചേർത്തണച്ചു ജീവിതം തുടരാം ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത് മുത്തുമാലയാണു നിൻ കുടുംബം ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത് മുത്തുമാലയാണു നിൻ കുടുംബം നവദമ്പതികളെ മംഗളാശംസകൾ നവഭവനം പണിതീടാ മംഗളാശംസകൾ നവദമ്പതികളെ മംഗളാശംസകൾ നവഭവനം പണിതീടാ
സദയമിഹേഴുന്നല്ലുക നീ പ്രിയ കാന്തയെ വീൽക്കാ മലരുകളിൽ നറുമണമുള്ളൊരു ലജ്ജിതേ മണവാട്ടി സുമുഖി സുന്ദരി തിരുസഭൈ നീ വന്നാലും വിവാഹ ശുശ്രൂഷ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. മണവാളിനും മണവാട്ടിയും ഒടിച്ച് വേറെ ആരും ചെരുപ്പിട്ടുകൊണ്ട് ദേവാലയത്തിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട് ഇടയാകരുത്. സ്ത്രീകളെല്ലാവരും തലയിൽ മുടുപടം ഇട്ടുകൊണ്ട് വേണം നിൽക്കാൻ. പരിശുദ്ധമാകുന്ന ഏവങ്കേലിയൻ വായിക്കുന്ന സമയം ഇരിക്കുന്ന എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമേ എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. വിവാഹ ശുശ്രൂഷയിൽ നമ്മളെ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നത് ഈ മകനും മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കാനാണ്. എല്ലാവരും അതിലൊരു ആത്മാർത്ഥത കാണിക്കണം. അശ്രദ്ധമാകാൻ വിവാഹ ശുശ്രൂഷ തുടങ്ങി അവസാനം വരെ എല്ലാവരും നിൽക്കണം. ഇടയ്ക്ക് ഇറങ്ങിപ്പോവുക എന്നുള്ളത് അത് ദൈവത്തോടുള്ള നിഷേധത്വമാണ്. അങ്ങനെ ആരും ആവർത്തിക്കരുത്. ഒരു കർമ്മം തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കപ്പെട്ടിട്ട് മാത്രമേ ദേവാലയത്തിൽ നിന്ന് പോകാവുള്ളൂ. നിശബ്ദമാകണം. പരിശുദ്ധനാകുന്ന പരമല കൊച്ചു തിരുമേനിയുടെ കബറിടം എന്നൊരു ബോധ്യത്തോടു കൂടി വേണം എല്ലാവരും നിൽക്കാൻ. വിവാഹ ശുശ്രൂഷ ആരംഭിക്കും. പാർക്കുമോ പിതാവിനും പുത്രനും ശുദ്ധമുള്ള റൂഹായിക്കും സ്തുതി. മഹത്വം കൊണ്ട് ആകാശവും ഭൂമിയും നിറയപ്പെട്ടിരിക്കുന്ന മലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങൾ സ്തുതി. ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവരും പിരമാണിക്കുന്നവരും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ശുശ്രൂഷയും നമസ്കാരവും കൈകൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. നിനക്ക് സ്തുതി. സൃഷ്ടാവേ നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ ഞങ്ങളുടെ പിതാവേ. നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം എന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. പിന്നെയോ ദുഷ്യം ഞങ്ങളെ ശിക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മാത്രം എന്നേക്ക് തിരക്കുള്ളതാകുന്നു. ആമേൻ. പറഞ്ഞു പറയുമേ.
നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടി. സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യഭർത്താവ് മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുള്ളണമേ. ആമേൻ. ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ അമ്മേ, അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും ഇന്നുവത്തേക്ക് ചെയ്യപ്പെടുമാറാകണമേ. ആമേൻ. സന്തോഷത്തിന്റെ ആരംഭവും ആനന്ദത്തിന്റെ പൂർത്തീകരണവും നിന്നോടുകൂടെയും നീ മുഖാന്തരം ഉണ്ടാകുവാൻ തക്കവണ്ണം അക്ഷയമായ സന്തോഷത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ദേഹികളും ആത്മാക്കളും നിന്നാലിക്കുമാറാകണമേ. നിന്റെ കരുണയാൽ ഞങ്ങളുടെ ദുഃഖങ്ങൾ മായ്ക്കപ്പെടുകയും നിന്റെ ആദയാൽ ഞങ്ങളുടെ സുഹൃതങ്ങൾ വർദ്ധിക്കുകയും അനുഗ്രഹങ്ങൾ നിറഞ്ഞു കവിയുകയും ഞങ്ങളുടെ മനസ്സാക്ഷികൾ ശ്രേഷ്ഠമായി തീരുകയും ചെയ്യണമേ. ഞങ്ങളുടെ മണവാളൻ പൂർണ്ണനും മണവാട്ട് ശ്രേഷ്ഠയുമായി തീരണമേ. നിന്റെയും അതു മുതൽ നിന്നെ പ്രീതിപ്പെടുത്തിട്ടുള്ളവരായ സർവ്വവിശുദ്ധന്മാരുടെയും കൂട്ടത്തിൽ അക്ഷയമായ സൗഭാഗ്യാവസ്ഥയിൽ ഞങ്ങൾ ആനന്ദിക്കുമാറാകണമേ. പിതൃപുത്രപരിശുദ്ധാത്മാവാം ദൈവമേ, നിന്റെ വിശുദ്ധന്മാരുടെ കൂട്ടത്തിലും നിന്റെ വത്സരന്മാരുടെ ഗണത്തിലും ചേർന്നുകൊണ്ട് ഞങ്ങൾ നിനക്ക് സ്തുതി സ്തോത്രവും വരേറ്റുമാറാകണമേ. ഓശോ ദൈവമേ, അതിന്റെ കൃപ പോലെ എന്നോട് കരുണയണമേ. അതിന്റെ കരുണയുടെ ബഹുത്വം പോലെ എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. നിന്റെ ന്യായത്തിലും നായി കഴുകി എന്റെ പാപങ്ങളിലെ വെളിപ്പാക്കണമേ. എന്തെന്നാ ന്യായക്രമങ്ങൾ ഞാൻ അറിയുന്നു, എന്റെ പാപങ്ങൾ എപ്പോഴും നേരെയിരിക്കുന്നു. എന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. അത് നിന്റെ വാദനത്തിൽ നീതീകരിക്കപ്പെടുകയും ന്യായവിധികൾ ജയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു. പാപങ്ങൾ എന്റെ അമ്മ എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു. എന്നാൽ നീതിയിൽ നീ ഇഷ്ടപ്പെട്ടു, നിന്റെ നിദാനത്തിന്റെ രഹസ്യങ്ങളിൽ നീ അറിയിച്ചു. നിന്റെ സോപാടനമേ തളിക്കണമേ, ഞാൻ പഠിപ്പാക്കപ്പെടും. എന്റെ സന്തോഷവും ആനന്ദവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണതയുള്ള എന്റെ അസികൾ സന്തോഷിക്കും. എന്റെ പാപങ്ങളും നിന്റെ തിരുമുഖം തിരിച്ച് എന്റെ അതിക്രമങ്ങളൊക്കെയും മായ്ക്കണമേ. ദൈവമേ, സ്ഥിരതയുള്ള ആത്മാവിനോട് പുതുതാക്കണമേ. നിന്റെ രൂപം എന്നെ തള്ളിക്കളയരുതേ. ണമേ, മഹത്വമുള്ളതിന്റെ ആത്മാവ് എന്നെ താങ്ങണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്ങളെയൊക്കെ തിരിയുകയും ചെയ്യും. എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തത്തിലേണമേ, എന്റെ നാവിന്റെ നീതിയെ സ്തുതിക്കും. എന്റെ വായിന്റെ സ്തുതികൾ പാടും. ബലികളിൽ നീ ഇഷ്ടപ്പെട്ടില്ല, ഹോമബലികളിൽ നിരപ്പായതുമില്ല. ദൈവത്തിന്റെ വലിയ താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം തുറങ്ങിയ ഹൃദയം നിരസിക്കുന്നുമില്ല. ഊർശ്ലേമിന്റെ മതിലുകൾ പണിയണമേ. അപ്പോൾ നീതിബലികളും ഹോമബലികൾ നീ ഇഷ്ടപ്പെടും. അപ്പോൾ നിന്റെ ബലിപീഠത്തിന്റെ കാളകൾ ബലിയായി കരേറും. ദൈവമേശ്വരോഗ്യമാകുന്നുവാസികളെ സന്തോഷിപ്പിച്ചോ. കരുണക കരുണാപ്തേ മശീഹ സന്തോഷം രക്ഷകനേ വൈദികർ തിരുനാമത്തിൽ നൽകിയിടും
മോതിരഭൂഷകളെ സദയം വാഴ്ത്തോകത്ര കയ്യാൻ മോതിരമരുളി തിരുസഭയെ വിട്ടപ്പോൾ പരിപാവനതനൊരു തിരങ്ങൾ കൈകൊണ്ടാളവളം മോതിരമതിനാൽ കൊലയെന്നും താമാ രക്ഷിതയാ അതുപോൽ പാപവിമോചനമേ ഞങ്ങൾ നേടട്ടെ പാർക്കുമോ ബോല ബോല പ്രോവൽ റോഹോ കാദീശോ മിൻബോലം വാദാമല്ലോ ലംബൽ മീനാമീ മാനവർ മാനവർ വന്നീച്ച് വാഴ്ത്തി പാടുന്ന കൃത്വരഹസ്യം സംഭോജ്യം പരിശുദ്ധാത്മാവാ ദൈവമേ ആകാശത്തെയും ഭൂമിയും ഉയർത്തെയും ആഴത്തെയും സംയോജിപ്പിച്ചതായ നിന്റെ സമാധാനം ഇപ്പോൾ പരസ്പരം സമീപിച്ചിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ സംയോജിപ്പിക്കുകയും തന്മൂലമായുഷ്കാലം മുഴുവനും പരസ്പരം സ്നേഹിക്കുകയും സന്തോഷപൂർവ്വനെയും സ്വീകരിക്കുകയും ചെയ്യത്തക്ക ഗുണമുള്ള ഐക്യമത്യം ഇവരുണ്ടാവുകയും ചെയ്യണമേ മോറോൻ വാലോഹന്മേ നൽകുക നന്മൊഴി മാനസമേ ഹല്ലേലൂയ സേവിക്കും ഞാൻ അരജനയെന്നുര ചെയ്യും എല്ലാവിധ കളങ്ങളിലും മാലിന്യങ്ങളും അനുവിധ രക്തത്താലവളെ വെടിപ്പാക്കുകയും ഭൗമിക സഭയ്ക്ക് വിഭാഗം നിശ്ചയം ചെയ്ത് താൻ തന്നെ അവൾക്ക് വരനായി തീരുകയും അശുദ്ധ അഭിഷാദികളുടെ ദാസത്തിന് അവളെ രക്ഷിച്ച് സർവവിധ കടങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം നൽകുകയും ചെയ്ത സ്വർഗീയ മണവാളനായ ഞങ്ങളുടെ ഭർത്താവ് അങ്ങേക്ക് സ്തുതി. തൻ്റെ സഭയുടെ വിവാഹത്തിലേക്ക് എല്ലാ വിജാതികളുടെയും സ്വജാതികളെയും ദീർഘശിമാരെ ശ്ലീഹന്മാരെ സകല വംശങ്ങളെ ക്ഷണിച്ചവനായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാവുന്നു. തൻ്റെ പ്രിയമക്കളുടെ മോതിര വാഴ്വിൻ്റെ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും നിന്റെ അടിയാരായി ഞങ്ങളായി സോടിരിക്കുന്ന ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും
ഈ സുഗന്ധധൂപത്തോടൊരുമിച്ച് തനിക്ക് യോഗ്യമാവുന്നു. മനുഷ്യന്റെ സർവജ്ഞാതീതനായിരിക്കുന്നവനും സദാ നന്മകളിൽ സമ്പന്നനും നിന്മകളുടെ വിദൂരനും ദൈവീക അനുഗ്രഹങ്ങളുറയുമാ ഞങ്ങളുടെ ദൈവം തമ്പുരാനി, അവിടുന്ന് അനശ്വരമായ വെടിപ്പുള്ള മുറോനും അനാദ്യന്തമായ നിലയിൽ എല്ലാവിധ കഷ്ടങ്ങൾക്കും മരണത്തിനും അതീതനമാകുന്നു. തൻ്റെ സൃഷ്ടി അലങ്കരിച്ച് ശ്രേഷ്ഠമാക്കുകയും കരുണയോടെ സഹായിക്കുകയും അതിൻ്റെ ശക്തിക്ക് തക്കവണ്ണം നിന്നുള്ളതായ എൻ്റെ വിശ്വാസത്തെമാ മനസ്കൃതയോട് അംഗീകരിക്കുകയും ചെയ്തവൻ നീയാവുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ സഭയ്ക്ക് നശിച്ചു പോകാത്ത ദൈവത്തിൽ നീ അനുഗ്രഹങ്ങൾ നൽകുകയും പരിമളവാസനോട് അതിനെ നിറയ്ക്കുകയും ചെയ്തു. നിന്റെ ദൈവിക ഐശ്വര്യങ്ങൾ കൊണ്ട് കുറവ് വരാതിരിക്കുമ്പോൾ നീ അതിനെ ഐശ്വര്യപ്പെടുത്തി. മഹത്വസ്രം നീ എന്നെ ധരിപ്പിച്ച് വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും അനുനാഥ നിവാഹ നിശ്ചയം നടത്തി. അതിനെ നിനക്ക് വധുവാക്കി തീർക്കുകയും ശത്രുവിൻ്റെ എതിരിൽ ശക്തിയോടെ ചവിട്ടുകയും ചെയ്തു. ജയകരമായ ശരീരരക്തങ്ങൾ അതിന് മോദരമായിട്ട് വെടിപ്പോട് നീ നൽകി. അതിനെ നീ സന്തോഷിപ്പിച്ചിൻ്റെ യോഗ്യതീർപ്രകാശത്താൽ മഹിമയോട് പ്രകാശിപ്പിച്ചു. ദൈവികമാനിയെ നൽകി നൽകുരത്താൽ നിന്റെ കൂടെ അതിനെ വസിപ്പിച്ചു. വിശുദ്ധാശ്ലീകന്മാർ മൂലക്രമമായിട്ട് അതിന് നീ പൂർണ്ണത നൽകുകയും ചെയ്തു. ഭാര്യ ഭർത്താക്കന്മാരുടെ സന്തോഷം മോദരങ്ങളാൽ പൂർത്തീകരിക്കപ്പെടുകയും വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടവരുടെ ആനന്ദം മോദരങ്ങൾ കൂടി ഏകീകരിക്കപ്പെടുകയും ചെയ്യണോ നിശ്ചയിച്ചവൻ അവിടുന്നാകുന്നു. ദൈവമായ കർത്താവ്, ഇപ്പോൾ നിന്റെ ദാസരായ ഞങ്ങൾ ആശീർവദിച്ചിരിക്കുന്ന മോദരങ്ങളെ നീ സന്തോഷപൂർവ്വം അനുഗ്രഹിക്കണമേ. ഈ മോദരങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ശാപമായിരുന്നതിനാൽ വിശുദ്ധമായി തീരുവാൻ സംഗതിയാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ സഭയുടെ മോദരത്തെ നീ അനുഗ്രഹിച്ചതുപോലെ നിന്റെ ദൈവിക അനുഗ്രഹങ്ങളാൽ ഈ മോദരങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പുത്രനായി മണവാളനും പുത്രിയായും മണവാട്ടിയും ജ്ഞാനസമ്പന്നരും നിറവുള്ളവരുമായി തരുവാൻ ഇടയാക്കണമേ. കർത്താവേയുടെ വിവാഹസ്ഥല മാലിന്യങ്ങളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും അകന്നിരിപ്പാൻ കൃപയോട് നീ സംഗതിയാക്കണമേ. ദൈവം തമ്പുരാനേഹത്തിലും പരത്തിലും അഭംഗമായവരെ നീ സന്തോഷിപ്പിക്കുവാനാകണമേ. നശ്വരമായ മണവറിലൂടെ ആയുഷ്കാലം മുഴുവനും വിവിധ തരത്തിലവരെ അലങ്കരിക്കുകയും ഈറയന്മാരും മാലാകന്മാരോടുകൂടെ സന്തോഷിച്ചിരിക്കുന്ന സ്വർഗീയ മണവറയിലേക്ക് കരുണയോടെ ഇവരെ ആനയിക്കുകയും ചെയ്യണമേ. കർത്താവേതിനു മുമ്പ് സന്നിഹരായിരിക്കുന്ന ജനക്കൂട്ടത്തെയും പാപങ്ങളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും പ്രമാദങ്ങളിൽ നിന്നും സ്നേഹത്തോടെ അവിടുന്ന് സ്വതന്ത്രരാക്കിക്കൊള്ളണമേ. നാഥ, ഇവർ നിന്നാൽ അനുഗ്രഹിക്കപ്പെടുകയും നിന്നെ വാഴ്ത്തിയും തിരുമുമ്പാ നിന്നിടാ നിന്നെയും നിന്റെ പിതാവിനെയും പരിശുദ്ധരുമായി സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. അറക്കുമോ, ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിൽ നീക്കം നാം കൈക്കൊള്ളുമാറാകട്ടെ. പതിവ്രതയാം പരിപാവന സഭയെ മാനോത്കാന്തൻ വീട്ടൊരു നേരം ശീമോന്യോ ഭന്നാനെന്നിവരെ ആഹ്വാനം ചെയ്തേൽപ്പിച്ചേവം വീടിൻ ഭരണം ശീമോനി സുവിശേഷം യോഹൻ ജ്ഞാനി കൽപ്പി ചാതിലീടും വാങ്ങിയൊരു സഭയെ നിങ്ങൾ സംരക്ഷിപ്പിൻ പാർക്കുമോ. ബോല ബോല ബറോവൻ റോഹോക്കാദീശോ മിങ്കോലം നിശ്വസ്തി സഭയിൽ ഭയവിന്ദിൻ്റെ ഉള്ളിൽ
പിതാക്കളെ തനിക്കായി വിവാഹം നിശ്ചയം ചെയ്യുന്ന സാക്ഷാ സത്യമണവാളനായുള്ളോവേ, തിരുമുമ്പാകെ നിൽക്കുന്ന ബലഹീനരായ ഞങ്ങളുടെ മധ്യസ്ഥത മൂലം പരസ്പരം വിവാഹ നിശ്ചയം ചെയ്യപ്പെടുകയും തങ്ങളുടെ മണവാളത്വത്തിന്റെ മധ്യസ്ഥനായി നിന്നെ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്ന ഈ ദാസരിൽ നിന്ന് സുഹൃത്ത് നടപടികളാകുന്ന മതിന്റെ പരിമളം വീശുവാൻ നീ ഇവരെ യോഗ്യരാക്കേണമേ. ആത്മാർത്ഥമായ സ്നേഹവും യോജിപ്പ് ശാന്തതയും വികാരത ഭരിതമല്ലാത്ത ഐക്യവും ഇവൽ ഉണ്ടാകുമാറാകേണമേ. ആത്മാവിലും ശരീരത്തിലും പരസ്പരം നിർമ്മൽ സംരക്ഷിക്കുവാൻ ഇവർക്ക് ശക്തി നൽകേണമേ. ഇവ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ രൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. തന്റെ കരുണയാലും ബഹുലമായ കൃപയാലും ഈ മോതിരങ്ങളെ ആശീർവദിക്കുന്ന പിതാവിനും പുത്രനും പരിശുദ്ധ രൂഹായിക്കും സ്തുതി. വിശുദ്ധ സഭാ സന്താനങ്ങളുടെ സന്തോഷപൂർത്തിക്കായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ രൂഹായുടെ നാമത്തിൽ ഈ മോതിരങ്ങൾ ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വരത്തുകയും കരുണയോടെ നിങ്ങളിലേക്ക് നീട്ടപ്പെടുകയും വിവാഹ നിശ്ചയത്തിനുള്ള ഈ മോതിരത്തോടുകൂടെ അവിടുത്തെ കൃപയും അനുഗ്രഹവും ലഭിക്കുകയും ചെയ്യുമാറാകട്ടെ. കൃപ നിറഞ്ഞതും അനുഗ്രഹപ്രദവുമായി വലം കൈ ആയുഷ്കാലം മുഴുവൻ നിന്നോടുകൂടെ ഉണ്ടായിരുന്നതിനെ കാത്തുകൊള്ളുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ അനുഗ്രഹപൂർണ്ണമായ വരത്തുകയും അദൃശ്യമായി നിങ്ങളിലേക്ക് നീട്ടപ്പെടുകയും പക്ഷെ സ്ത്രീയന്മാർ എന്ന പോലെ ആചാര്യന്മാരുടെ കയ്യിൽ നിന്ന് നിന്റെ വിവാഹം നിശ്ചയത്തിനുള്ള ഈ മോതിരം നീ പ്രാപിക്കുകയും ചെയ്യട്ടെ. ആത്മീയ ശരീരങ്ങളുടെ സ്വസ്ഥതയോടും ഹൃദയ സന്തോഷത്തോടും കൂടെ പിതാവിനും പുത്രനും പരിശുദ്ധ രൂഹായ്ക്ക് നിശ്ചിതയേറ്റേ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ സഭയുടെ സന്തോഷത്തെ തന്റെ മഷിയാ മൂലം പൂർത്തീകരിച്ച ദൈവമായ കർത്താവ് പരസ്പരം വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഈ നമ്മുടെ മക്കളെ സത്യത്തിലും നീതിയിലും സമ്പൂർണരാക്കുകയും ഇവർ ധരിച്ചിരിക്കുന്ന ഈ മോതിരങ്ങളോടുകൂടെ സ്വർഗീയ അനുഗ്രഹങ്ങൾ ഇവർക്ക് നൽകുകയും പരിപാകതയാൽ ഇവരെ അലങ്കരിക്കുകയും വിനയത്താൽ ഇവരെ ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ. ഇസഹാക്കിൻ്റെ റിബേക്കായുടെയും വിവാഹ നിശ്ചയത്തെ സ്വർണ്ണാഭരണങ്ങളാൽ പൂർത്തിയാക്കിയതുപോലെ ഇവരെ നീതിയാകുന്ന മോതിരങ്ങൾ കൊണ്ട് താൻ പൂർണ്ണരാക്കട്ടെ. മണവാളിനെ തൻ്റെ രക്ഷയാൽ ആനന്ദിപ്പിക്കുകയും മണവാട്ടിയെ ശാശ്വതവും അക്ഷയവുമായ മനോഹര ഭൂഷണങ്ങളാൽ അലങ്കരിക്കുകയും ചെയ്യുമാറാകട്ടെ. സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുള്ള അലങ്കാരങ്ങളെക്കാൾ മഹിമേറിയ വെടിപ്പിൻ മുദ്ര കൊണ്ട് ഇവർ അലങ്കരിക്കപ്പെടട്ടെ. ഇവരുടെ അന്യോന്യ ബന്ധവും ചേർച്ചയും തൻ്റെ പ്രീതിക്കും യോഗ്യമായ വിധത്തിലുള്ള സ്വഭാവ വളർച്ചയ്ക്കും ഉതകുവാൻ ദൈവമായ കർത്താവ് സംഗതിയാക്കട്ടെ. സകല കപട സ്നേഹത്തെയും താൻ ഇവരിൽ നിന്ന് നീക്കിക്കളയുകയും അന്യോന്യം സ്നേഹിപ്പാൻ സ്നേഹാഗ്നി കൊണ്ട് ഇവരുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുകയും ചെയ്യട്ടെ. അക്ഷയമായ സൗന്ദര്യം കൊണ്ട് താൻ ഇവരെ അലങ്കരിക്കുമാറാകട്ടെ. സുരബിലങ്ങളായി ശൂശാന പുഷ്പങ്ങളെക്കാൾ സൗരഭ്യമേറിയ പരിപാകതയാൽ ഇവരുടെ മനസാക്ഷിയെ നയിക്കുവാൻ സംഗതിയാക്കട്ടെ. മനുഷ്യവർഗത്തെ വിദ്വേഷിക്കുന്ന അസൂയാലുക്കളായ ദുഷ്ടമനുഷ്യരുടെ കൈകളിൽ നിന്ന് ദൈവം ഇവരെ സംരക്ഷിക്കട്ടെ. പാവനമായ വിവാഹത്തിൻ്റെ നിർമ്മല മാർഗത്തെ വഷളാക്കുന്ന ദുഷ്ടാത്മാക്കളിൽ നിന്ന് താൻ ഇവരെ കാത്തുകൊള്ളട്ടെ. കർത്താവ് തൻ്റെ സന്നിധിയിൽ നിന്ന് നല്ല കാലങ്ങളും അനുഗ്രഹപൂർണമായ സംവത്സരങ്ങളും ഇവർക്ക് നൽകുമാറാവട്ടെ. ദൈവമായ കർത്താവേ, അങ്ങയുടെ മഹിമയുടെ മുൻപാകെ നിൽക്കുന്ന ബലഹീനരും പാപികളുമായ ദാസനാകുന്ന അടിയങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കണമേ. ഇവർക്ക് അനുഗ്രഹീത മക്കളെയും സൗഭാഗ്യകാലങ്ങളെയും നൽകണമേ. സൽപ്രവർത്തികളാകുന്ന സമ്പത്ത് ഇവർക്ക് വർദ്ധിപ്പിക്കണമേ. നിന്നിലുള്ള സത്യവിശ്വാസത്തിൽ ഇവരെ സ്ഥിരപ്പെടുത്തണമേ. അതിൽ തന്നെ സദാസ്ഥിതി ചെയ്യുവാനും ഇവരുടെ മക്കൾക്കും അതിനെ അവകാശമായി നൽകുവാനും കൃപ ചെയ്യണമേ. ഈ വിരുന്നിനായി ഒരുങ്ങി വന്നിരിക്കുന്നവർക്ക്
നിന്റെ കരുണകളും അനുഗ്രഹങ്ങളും സമൃദ്ധിയായി നൽകണമേ. വിജയശ്രീവായാൽ ഈ മണവാളിനെയും മണവാട്ടിയെയും കാത്തുകൊള്ളണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവായുള്ളവേ, ഞങ്ങളെല്ലാവരുടെയും മേൽ നിന്റെ കരുണകൾ വർഷിക്കണമേ. ഹോശോ വബ്ഗോൽ സുബാൻ ലോൽമേ. അത്യുന്നതനുടെ മാണവാട്ടി സാക്ഷ്യത്തിനായി ഒരുങ്ങി വന്നിരിക്കുന്ന വിശ്വാസികളെ, നിങ്ങളുടെ ബുദ്ധിമുട്ടിന് 30, 60, 100 ഇരട്ടിയായി അവിടുന്ന് പ്രതിഫലം നൽകുമാറാകട്ടെ. എപ്പോഴും നിങ്ങൾക്ക് നന്മകൾ നൽകുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സ്ലീബ രാവും പകൽ നിങ്ങളോടുകൂടി സ്ഥിതി ചെയ്ത് ദുഷ്ടനിന്ന സൈന്യങ്ങളെ നിങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യട്ടെ. ആമീൻ. എല്ലാവർക്കും ഒരു നിമിഷം അവിടെ ഇരിക്കാം. സെന്റ് തോമസ് കാതോലിക്ക കടപ്രമാണാണ്ടെ മുൻ വികാരിയും ഏറ്റവും പ്രിയപ്പെട്ട നന്ന ഭദ്രാസന അംഗവുമായ ബഹുമാനപ്പെട്ട കുര്യൻ ദാനിയേൽ അച്ഛൻ ഇപ്പോൾ ഈ നമ്മുടെ മക്കൾക്ക് ആശംസ നേർന്ന് സംസാരിക്കും. ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടാവട്ടെ. ഒന്നിരായ വൈദിക സഹോദരങ്ങളെ, പ്രിയമണവാള മണവാട്ടി, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളെ, പ്രിയമകൻ ടിജുവിൻ്റെയും പ്രിയമകൾ വിജിൻ്റെയും ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ചില നിമിഷങ്ങൾക്ക് ഈ പരിപാവനമായ ദൈവാലയത്തിൽ നാം സാക്ഷികളാവുകയാണ്. വിവാഹം ദൈവ കൽപ്പിതമാണ്, അത് ഒരു ആജീവനാന്ത ബന്ധമാണ്. ആ ബന്ധത്തിലേക്ക് ആവശ്യമായിരിക്കുന്ന ഊർജം കൈക്കൊള്ളുവാനും പ്രാർത്ഥനാപൂർവം ഒരു പുതിയ തലമുറയ്ക്ക് തുടക്കമിടുവാനും ഈ രണ്ട് വ്യക്തിത്വങ്ങൾ നാം ഏവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിശുദ്ധ ദേവാലയത്തിൽ ആയിരിക്കുകയാണ്. മോതിരവാഴ്വിൻ്റെ ശുശ്രൂഷയാണ് ഇപ്പോൾ കഴിഞ്ഞത്. പ്രധാന കാർമ്മികൻ അവരിവർക്കും മോതിരങ്ങൾ നൽകി. ആ മോതിരങ്ങളുടെ മേൽ കൈയാവസിപ്പിച്ച് കാർമ്മികൻ നടത്തിയ പ്രാർത്ഥന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ മോതിരങ്ങൾ ആശീർവദിക്കപ്പെടുന്നു എന്നാണ്. ത്രിത്വനാമത്തിൽ വാഴ്ത്തിയ മോതിരങ്ങൾ കാർമ്മികൻ അവർക്ക് നൽകിയത് ഒരു വലിയ സൂചനയാണ്. അവരിരുവരും തമ്മിലോ അവരുടെ ഭവനക്കാർ തമ്മിലോ ഒരു കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ഒരു തീരുമാനം എന്നതിലുപരിയായി ദൈവത്തിൻ്റെ സഭയിൽ ദൈവത്താൽ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു കൂതാശയത്ര ഇത് എന്നതിൻ്റെ സൂചനയാണ് നാം ഇവിടെ കണ്ടത്. ഇനി ഇവർ രണ്ടല്ല ഒന്ന് എന്ന് വിശുദ്ധ വചനത്തിൽ നാം വായിക്കുന്ന പ്രകാരം ഒന്നായിരിക്കാൻ ദൈവം ഇവരെ വിളിച്ചിരിക്കുകയാണ്. ആമോസ് ദീർഘദർശിയുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഡു ടു വർക്ക് ടുഗദർ എക്സെപ്റ്റ് ദേ ഹാഡ് എൻ എൻഗേജ്മെൻറ്റ്. രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ
എങ്ങനെ ഒരുമിച്ച് നടക്കും. നിശ്ചയമായിട്ടും നാം ഇന്ന് നടത്തുന്ന പ്രാർത്ഥന ഇവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് ഒരു മൂലധനമാണ്. അതിലൊരു കുറവും ഒരു കേടും നമ്മുടെ ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവരുത് എന്ന സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. എന്നാൽ വധൂവരന്മാർ ഓർക്കേണ്ട കാര്യങ്ങൾ അനവധിയാണ്. ദീർഘമായ പ്രഭാഷണത്തിന് മുതിരുന്നില്ല എങ്കിലും നിർബന്ധപൂർവമായി അവരെ ഓർമ്മിപ്പിക്കേണ്ട ചില കാര്യങ്ങൾ പരസ്യമായി ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ടിജുവിൻ്റെ പിതാവ് കൊച്ചുമോനെ, കൊച്ചുമോൻ്റെ കുടുംബത്തെ ഒരു 3 പതിറ്റാണ്ടുകൾക്കപ്പുറത്തെ പരിചയം എനിക്കുണ്ട്. അതുകൊണ്ട് അനുഗ്രഹകരമായ ഒരു ദാമ്പത്യ ജീവിതം നയിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു നല്ല സാഹചര്യം അവന് ലഭിച്ചിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തി അനുഗ്രഹത്തോടെ മുന്നേറുവാൻ അവർക്ക് സാധിക്കണമെങ്കിൽ ബോധപൂർവമായ ആഗ്രഹം അവരിരുവർക്കും ഉണ്ടാവണം. ഹൗസ് ഈസ് ബിൽറ്റ് ബട്ട് എ ഹോം ഈസ് ടു ബി ഡെലിബറേറ്റ്ലി മെയ്ഡ് എന്ന് സാധാരണ പറയും. കല്ലും കട്ടയും വൈദഗ്ധ്യമുള്ള ആളുകളും കാശുമുണ്ടെങ്കിൽ നമുക്ക് ഏത് കെട്ടിടവും പണിയാം. എന്നാൽ ഒരു ക്രൈസ്തവ ഭവനം കെട്ടുപണി ചെയ്യണമെങ്കിൽ അതിന് ബോധപൂർവമായ ഒരു തീരുമാനം ആവശ്യമാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു, ലെറ്റ് യുവർ ഫൗണ്ടേഷൻ ബി അപ്പോൺ ദാറ്റ് റോക്ക് ആൻഡ് ദാറ്റ് റോക്ക് ഈസ് ജീസസ് ക്രൈസ്റ്റ്. യേശു ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് വേണം നിങ്ങൾ ക്രൈസ്തവ ഭവനം പണിയുവാൻ. കർത്താവ് തൻ്റെ പരശുശുശ്രൂഷയിൽ പറയുന്നുണ്ട്, ബുദ്ധിമാനായ ഒരു മനുഷ്യൻ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം, ആഴക്കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യൻ. തിരമാലകൾ വരാം, കാറ്റടിക്കാം, പ്രതിസന്ധികൾ അനവധിയായി വരാം. പ്രതിസന്ധികളൊന്നും കുറവുള്ള ഒരു സാഹചര്യമല്ലല്ലോ ഇന്ന് കുടുംബജീവിതത്തിലുള്ളത്. പക്ഷേ അത് തകർന്നു പോകില്ല ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് പണിതാൽ. അങ്ങനെ നിങ്ങളൊരു സൗധം, 4 ചുവരുള്ള ഒരു സൗധം പണിയണം. അതിലാദ്യത്തെ ചുവര് കമ്മ്യൂണിയൻ വിത്ത് ഗോഡ്, ദൈവവുമായുള്ള സംസർഗം. കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരിക്കൽ പോലും മുടക്കം വരുത്തരുത്. നിങ്ങൾക്ക് ദൈവ ആയുസ്സും ആരോഗ്യവും തരുന്നിടത്തോളം ദൈവിക ആരാധനയിലും സഭയുടെ ആചാരാനുഷ്ഠാനങ്ങളിലും കൗദാശിക ജീവിതത്തിലും നിങ്ങൾ ആത്മാർത്ഥമായി പങ്കുകൊള്ളണം. ദൈവവുമായുള്ള സംസർഗം കുടുംബജീവിതത്തിൻ്റെ 1-ാമത്തെ ചുവരാണ്. 2-ാമത്തെ ചുവര് കമ്മ്യൂണിക്കേഷനാണ്. ആധുനിക കാലത്ത് ജോലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭർത്താവും ഭാര്യയും വ്യത്യസ്തമായ തലങ്ങളിലായിരുന്നാൽ പോലും എപ്പോഴും പരസ്പരം കമ്മ്യൂണിക്കേഷൻ നടത്തുവാൻ തക്കവണ്ണം സാധ്യമായ പല സാഹചര്യങ്ങളുമാണ് ഇന്ന് നമുക്കുള്ളത്. പരസ്പരം കമ്മ്യൂണിക്കേഷനുള്ള അവസരം ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ചിന്തകനായ പ്ലേറ്റോ പറയുന്നത്, ഒരു ഏണിയുടെ 2 കാലു പോലെയാണ് വരനും വധുവും. 2 കാലും വ്യത്യസ്തമാണ്, പക്ഷേ ഏണിക്ക് അർത്ഥമുണ്ടാവുന്നത് ഈ 2 കാലുകളെ തമ്മിൽ ചെറിയ പടികൾ ചേർത്ത് ഇണക്കുമ്പോഴാണ്. ഇവർ രണ്ടുപേരും 2 വ്യക്തിത്വങ്ങളാണ്. 2 കാറ് ഒരുക്കി മുന്നിലിട്ടിട്ടുണ്ട്, പക്ഷേ ഇവർ കല്യാണം കഴിഞ്ഞ് ഇറങ്ങിയാൽ പിന്നെ 1 കാറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അവരുടെ മാതാപിതാക്കൾ ഇരട്ടിക്കുന്നു, അവർക്ക് യാത്ര ചെയ്യാനുള്ള വാഹനം 1 ആകുന്നു. അവരുടെ ആശയങ്ങളും ആശയഗതികളുമെല്ലാം ചേർത്ത് ഇണക്കി മുൻപോട്ട് പോകാൻ അവർക്ക് സാധിക്കണം. അതാണ് 2-ാമത്തെ ചുവര്. 3-ാമതൊരു ചുവര് കുടുംബ സൗഹൃദത്തിനുള്ളത് കൊമമറേഷനാണ്. കൊമമറേഷൻ എന്ന് പറഞ്ഞാൽ നല്ല സ്മരണ. നിങ്ങളെ ആരെയും ഈ പ്രായത്തിൽ ഈ പരുവത്തിൽ മേളിൽ നിന്ന് കെട്ടിയിറക്കിയതല്ല. നിങ്ങളുടെ കൈ വളരുന്നോ കാല് വളരുന്നോ നിങ്ങളെ അഭ്യുന്നതി ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട്. മാതാപിതാക്കൾ ഏറ്റവും പ്രധാനം, മാതാപിതാക്കളുടെ മാതാപിതാക്കൾ അതിൽ പ്രധാനം. നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അതൊന്നും ഒരിക്കലും നിങ്ങൾ മറന്നു പോകരുത്. വിവാഹത്തിലെ മണവാളിനും മണവാട്ടിയും ഇഷ്ടപ്പെടുന്ന ഒരു വേദഭാഗമുണ്ട്, അവൾ സകലവും വിട്ട് അവനോട് പറ്റിച്ചേരും, അല്ലെങ്കിൽ അവൻ അപ്പനെയും അമ്മയും വിട്ടിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. കേൾക്കാൻ സുഖമുള്ള ഒരു കാര്യമാണ്, അങ്ങനെ ചെയ്യേണ്ടതുമാണ്. പക്ഷേ അപ്പനെയും അമ്മയും പറ്റിച്ചേച്ച് പറ്റിച്ചേരാനായിട്ട് ഒരു പ്രാർത്ഥനയുമില്ല, ഒരു വചനവുമില്ല.
അതുകൊണ്ട് നിങ്ങളെ നിങ്ങളാക്കിയവരെ സദാപി നന്ദിയോടെ സ്മരിച്ചോണം. നാലാമത്തെ ചുവര് എന്താണെന്നറിയാമോ? കമ്മിറ്റ്മെൻറ്റ്. യു ആർ നോട്ട് കമ്മിറ്റഡ് ടു യു ഒൺലി, ബട്ട് യു ആർ കമ്മിറ്റഡ് ടു ദ സൊസൈറ്റി അറ്റ് ലാർജ്. നിങ്ങളെ നിങ്ങളാക്കിയ ഒരു സമൂഹമുണ്ട്, ആ സമൂഹത്തോട് നിങ്ങളെന്നും കടപ്പെട്ടിരിക്കുന്നു. അവരോടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ മറന്നു കളയരുത്. അപ്പോൾ കമ്മ്യൂണിയൻ വേണം, കമ്മ്യൂണിക്കേഷൻ വേണം, കൊമമറേഷൻ വേണം, കമ്മിറ്റ്മെൻറ്റും വേണം. ഇത് നാല് ചുവരാണ്. പക്ഷേ നാല് ചുവരുള്ള ഈ സൗധത്തിന് മേൽക്കൂരയിടുന്നത് തമ്പുരാനാണ്. ആ മേൽക്കൂരയാണ് ദൈവകൃപ എന്ന് പറയുന്നത്. ബോധപൂർവം അനുഗ്രഹത്തോടെ നിങ്ങൾ കുടുംബസൗധം പണിതാൽ അതിന് തമ്പുരാൻ ദൈവകൃപയാകുന്ന മേൽക്കൂരയിടും. എവറിഥിങ് മൈനസ് ഗ്രേസ് ഓഫ് ഗോഡ് ഈസ് നത്തിങ്, ബട്ട് നത്തിങ് പ്ലസ് ഗ്രേസ് ഓഫ് ഗോഡ് ഈസ് എവറിഥിങ്. നിങ്ങൾക്ക് തമ്മിൽ സൗന്ദര്യപ്പിണക്കം ഉണ്ടാവാം, ആശയ സംഘടന ഉണ്ടാവാം, പക്ഷേ അതിനെല്ലാം അല്പായുസ് മാത്രമേ കാണുകയുള്ളൂ. ദൈവകൃപ നിങ്ങളുടെ കുടുംബത്തിന് മേൽക്കൂരയായിട്ടുണ്ടെങ്കിൽ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, മലമേൽ സ്ഥാപിക്കപ്പെട്ട പട്ടണം പോലെ, തണ്ടിന്മേൽ ശോഭിക്കുന്ന വിളക്ക് പോലെ, ഉത്തമ ദാമ്പത്യ ബന്ധത്താൽ കർത്താവിനെയും സഭയെയും നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ ബന്ധുമിത്രാദികളെയും എല്ലാം സന്തോഷിപ്പിക്കുവാൻ നിങ്ങൾക്കിടയാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഉയരത്തിൽ നിന്ന് അദൃശ്യമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ആവസിച്ച് നിങ്ങളുടെ കുടുംബ ബന്ധം സുദൃഢമായി അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയ്ക്ക് തുടക്കമിടുവാൻ നിങ്ങൾക്കിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും എഴുന്നേൽക്കാം. വിവാഹ ശുശ്രൂഷയുടെ രണ്ടാമത്തെ ക്രമം ആരംഭിക്കും. അനശ്വരമായ വിരുന്നിനും അഴിവില്ലാത്ത മണവരയ്ക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന അതിഥികളോടുകൂടെ നിന്റെ നിത്യമായ സന്തോഷങ്ങളിലേക്ക് ഞങ്ങളെയും ക്ഷണിക്കണമേ. അവരുടെ കൂട്ടത്തിലും ഇടയിലും നിന്നുകൊണ്ട് ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ഹോശോ വബകോല സുബാൽവൽമീ ആമീ ആദിമനീതി വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ ഔവയോടാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ ബറാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ ഉറക്കയോടി സഹാക്കിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാ ഓരോ
കർത്താവേ, പരസ്പരം എന്തിരായിരിക്കുന്ന ദാസരെയും നിന്റെ നടുവരങ്ങളുടെ ഐശ്വര്യത ശ്രേഷ്ഠരാക്കുകയും നിന്റെ ദാനങ്ങളാ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ ദീപകൽപ്പനകളും ആനന്ദം കൂടി ഇവരെ നിറയ്ക്കണമേ. പിതാമ്പുത്രനും പരിശുദ്ധ രൂഹായുമായുള്ളവേ, സന്തോഷവിലാസങ്ങളുടെ കൂടെ ഇവർ നിനക്ക് സ്തുതി പാടുകയും നിന്റെ മുൻപാകെ ആഹ്ലാദിക്കുകയും ചെയ്യുമാറാകണമേ. മോറോൻ വാരോഹാൻ മോദിക്കെട്ടി പരം രക്ഷയിലും ദ്രുപതി ഇടപെടാതെ കരയേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. ഉണ്ടായിരുന്നവനും ഇപ്പോഴുള്ളവനും എന്നേക്കു നിലനിൽക്കുന്നവനുമായ സ്വയംഭൂവും മലാഖമാതൃ സുഭാസിറ്റുന്നതുകൊണ്ട് തനിക്ക് ആരാധന അണയ്ക്കുന്ന അനാദിന്ത വചനവും തൻ്റെ ബഹുലമായ കരുണ നിമിത്തം ഞങ്ങളെല്ലാവരുടെയും മേൽ ദയ തോന്നി തിരുസന്നിധിയിലേക്ക് ഞങ്ങളെ തിരികെ വരുത്തുകയും തന്നില്ലെന്ന് അന്യമായി പോയിരുന്ന ഞങ്ങളുടെ പ്രകൃതത്തെ സ്നേഹപൂർവ്വം എന്നോട് സമീപിക്കുകയും ചെയ്ത മഹോന്നതനും ഏതൊരു തത്വജ്ഞാനിക്കും താർക്കികനും തൻ്റെ തത്വത്തെ ആരാധിക്കുവാനല്ലാതെ പരിശോധിക്കുവാനോ ആരാഞ്ഞറിയുവാനോ കഴിയുന്നില്ല എന്നുള്ളവനും അധികാരികൾക്ക് കിരീടം നിർമ്മിക്കുന്നവനും തന്നാൽ അഴിക്കപ്പെടുന്നതെല്ലാം അഴിക്കപ്പെട്ടും ബന്ധിക്കപ്പെട്ട സകലവും ബന്ധിതമായും ഇരിക്കുന്നവനും തൻ്റെ വല്ലോത്വത്തിൻ്റെ മഹിമയ്ക്കായി മണവാളന്മാർക്കും മണവാട്ടികൾക്കും സന്തോഷ കിരീടങ്ങളെ പ്രദാനം ചെയ്യുന്നവനുമായ കർത്താവിന് സ്തുതി. അവിടുത്തെ ദാസരുടെ കിരീടങ്ങൾ ആശീർവദിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും അടിയങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും സുഗന്ധരൂപത്തോടുകൂടെ യോഗ്യമാകുന്നു. സകല സ്വർഗീയ സേനകളും ഭയന്ന് പറച്ചുകൊണ്ട് മഹത്വപ്പെടുത്തുകയും മഹോന്നതങ്ങളിൽ അഗ്നിമേന്മാരുടെ കൂട്ടങ്ങൾ തൻ്റെ ശ്രേഷ്ഠതയിങ്ങൾ പരിഭ്രമിച്ച് ചഞ്ചലപ്പെടുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, അവർണിമായ കൃപാപ്രവാഹത്താലും നിസ്സീയമായ ദയയാലും നിസ്സാരന്മാരായ ഞങ്ങളുടെ സ്തോത്രങ്ങളിൽ നീ സന്തോഷിക്കുകയും എളിയവരും മൺമേരുമായ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ നീ പ്രീതിപ്പെടുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ളവ നിന്നോട് യാച്ചുകൊള്ളുവാൻ നീ ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. കൃപാദാനങ്ങളിൽ നീ തിടുക്കമുള്ളവനാകുന്നു. ശിഷ്യാർഹന്മാരോടുള്ള പ്രതികാരത്തിൽ നീ ഉദാസീനതയും ദീർഘക്ഷമയും കാണിക്കുന്നു. കർത്താവേ, എല്ലാ ദേശങ്ങളിലും സഞ്ചരിക്കുന്നവരും നിന്റെ ശ്രേഷ്ഠാധികാരത്തിന് വിധേയമായി വസിക്കുന്നവരുമായ നിന്റെ ദാസരെയും പ്രത്യേകിച്ച് ഇവിടെ സന്നിഹിതരായി നിന്റെ കരുണയുടെ നിഴലിലും ദേവിൻ്റെ തണലിലും അഭയം പ്രാപിച്ചിരിക്കുന്ന ഇവരെയും അനുഗ്രഹിക്കണമേ. സകല പ്രവർത്തികളുടെ ഉത്തമരായിരിക്കാൻ തക്കവണ്ണം
ഇവർക്ക് സ്വസ്ഥതയും രക്ഷയും നൽകി ഇവരെ സന്തോഷിപ്പിക്കണമേ. നിന്റെ സത്യത്തിൽ തന്നെ ചരിക്കുവാൻ തക്കവണ്ണം നിന്റെ ന്യായപ്രമാണ മാർഗത്തിൽ ഇവരെ കാത്ത് നയിച്ചു കൊള്ളണമേ. സ്വർഗരായത്തിലേക്ക് നയിക്കുന്ന നേർവഴി കൂടി പ്രയാണം ചെയ്യുവാൻ ഇവർക്ക് കൃപ നൽകണമേ. ആത്മീയ നൽവരങ്ങളിൽ തൽപരരും ആത്മശരീരങ്ങൾക്ക് പ്രയോജനകരമായ ദൈവീക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട് ലാഭം ഉണ്ടാക്കുന്നവരുമായ തീരുവാൻ ഇവർക്ക് സംഗതിയാക്കണമേ. കർത്താവേ, ഇവർ നിത്യജീവനെ കാംക്ഷിക്കുന്നവരും പാപമരണമുള്ളവരെന്ന വിദൂരസ്ഥരമായി വർത്തിക്കുമാറാകണമേ. നിന്റെ പരിശുദ്ധ ഭാഗത്തേക്ക് അടുത്തു വരുവാനും ശപിക്കപ്പെട്ടവനായ സാത്താന്റെ ദാസ്യത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാനും തക്കവണ്ണം ഇവരുടെ ഹൃദയങ്ങളെ സംയോജിപ്പിച്ചു കൊള്ളണമേ. ഞങ്ങളെ ഇവരെ നിന്റെ ആത്മീയ മുന്തിരിത്തോപ്പിൽ നീതി പ്രവർത്തിക്കുന്ന വേലക്കാരും നിന്നോടുള്ള ഭക്തിയിലും നിന്റെ കൽപ്പനകളുടെ ആചരണത്തിലും തീഷ്ണതയുള്ളവരുമാക്കി തീർക്കണമേ. കർത്താവേ, ഞങ്ങളെ നിന്റെ വിശുദ്ധന്മാരുടെ കൂട്ടങ്ങൾക്ക് സദൃശ്യരും പരസ്പരം സ്നേഹിക്കുന്നവരും ദുഷ്ടനെ വെറുക്കുന്നവരും നിന്റെ ദൈവത്വത്തെ അനുസരിക്കുന്നവരും ശത്രുക്കളെ അനുഗ്രഹിക്കുന്നവരുമാക്കി തീർക്കണമേ. കർത്താവേ, ഞങ്ങൾ നിന്റെ ശ്രേഷ്ഠതയെ ആരാധിക്കുന്നവരും നിന്റെ കത്തുതത്തെ പ്രീതിപ്പെടുത്തുന്നവരും ആയി തീരുമാറാകണമേ. ദൈവമായ കർത്താവേ, വിശ്വാസികളായ ഞങ്ങളെ മരിച്ചവരെ ആശ്വസിപ്പിക്കുകയും സ്വർഗരായത്തിൽ അവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ. നീ ഉത്തമനും മനുഷ്യപ്രീതിയുള്ളവനുമാകുന്നുവല്ലോ. നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ കരേറ്റുന്നു. ദൈവത്തിലെന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. സുന്ദരികളിൽ അതിസുന്ദരി നീ ജാതികളിൽ സോനു ദ്രുപദശലോ മോൻ വിമല സഭേ നിന്നെ ലാളി പോനിൻ അധരങ്ങൾ മധുവർഷിക്കുന്നു വസന സുഗന്ധം നീ സാൻ കുസുമസമം സഭേ സകലവിധം സുമുഖി ീട്ടറത്തീട്ടാത്തോ ശ്രീവായി വന്ദിപ്പതിന രാജാവാമാശിഹ ഹാലേലുയ്യ കാക്കുന്നു നിന്നെ പാർക്കുമോ. ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ ഹാലേലുയ്യ ബാർക്കുമോർ. കൊത്തിനെ പട്ടണത്തിൽ കല്യാണ വിരുന്നനായി ക്ഷണിക്കപ്പെടുകയും വെള്ളത്തെ ശ്രേഷ്ഠമായ വീഞ്ഞാക്കി മാറ്റുകയും ചെയ്ത മനുഷ്യസ്നേഹിയും സാക്ഷാൽ സത്യമണവാളനുമായ കർത്താവേ, ഇപ്പോൾ നിന്റെ പരിശുദ്ധ ബലിപീഠത്തിന് മുമ്പാകെ തല കുനിച്ചു നിൽക്കുന്ന ഈ ദാസരെ ഈ സുഗന്ധധൂപം അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കണമേ. കരുണയും ദയവും നിറഞ്ഞതായ നിന്റെ വലത്ത് കൈ ഇവരുടെ മേൽ ആവസിപ്പിക്കണമേ. ആത്മീയമായ നിന്റെ മണവറയിൽ നിന്ന് മണവറയിൽ ഇവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്നെ സ്നേഹിക്കുകയും നിന്റെ കൽപ്പനകൾ ആചരിക്കുകയും ചെയ്തിട്ടുള്ളവരായ വിശുദ്ധന്മാർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള വിരുന്നിന് ഞങ്ങളെയും ഇവരെയും യോഗ്യരാക്കുകയും ചെയ്യണമേ. ഞങ്ങളും ഇവരും നിന്റെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ കരുണയെ ദർശിക്കുകയും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരേറ്റുകയും ചെയ്യുമാറാകണമേ.
ഹോഷോ അബ്ഖുലിസ്ബാൻലുൽമി ആമി വേറൊരുവൻ വന്നറിയിച്ച മാനവനിലുമാദൂതൻ പാലേക്കും സഭയിൽ ശാപം പലതരമുപദേശങ്ങളോ പാലി മുളച്ചു പരക്കുന്നോ ദൈവത്തിൻ ഉപദേശം കൈക്കൊണ്ട് പരിശുദ്ധനായ പൗലോസ് ലീഹ എഫേസർ എഴുതിയ ലേഖനത്തിൽ മഹായി നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ നാമത്തിൽ സർവദാ സർവത്തിനും വേണ്ടി പിതാവായ ദൈവത്തെ സ്തുതിക്കുവീൻ. മശിഹായുള്ള സ്നേഹത്താൽ പരസ്പരം കീഴ്പ്പെടുകയും ചെയ്യുവീൻ. സ്ത്രീകളെ നമ്മുടെ കർത്താവിനെ എന്ന പ്രകാരം നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിപ്പീൻ. എന്തെന്നാൽ മശിഹ സഭയുടെ തലയും ശരീരത്തിൻ്റെ രക്ഷിതാവും ആകുന്ന പ്രകാരം ഭർത്താവ് ഭാര്യയുടെ തലയാകുന്നു. സഭ മശിഹായ്ക്ക് കീഴ്പ്പെടുന്ന പ്രകാരം തന്നെ ഭാര്യമാരും അവരവരുടെ ഭർത്താക്കന്മാർക്ക് സകലത്തിലും കീഴ്പ്പെടണം. ഭർത്താക്കന്മാരെയും മശിഹ തൻ്റെ സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്ണമയുള്ളതാക്കി. ഇതവളെ കറയോച്ചുളവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കേണ്ടതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനും വേണ്ടിയാണ്. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ സ്വന്തം ശരീരങ്ങളെ എന്ന പോലെ ഭാര്യമാരെ സ്നേഹിക്കേണ്ടതാകുന്നു. എന്തെന്നാൽ തൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാകുന്നു സ്നേഹിക്കുന്നത്. ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ ദ്വേഷിക്കുന്നില്ലല്ലോ. പിന്നെയോ മശിഹ സഭയ്ക്ക് വേണ്ടി എന്നതുപോലെ അതിനെ പോഷിപ്പിക്കുകയും അതിനുവേണ്ടി ഉത്സാഹിക്കുകയും ചെയ്യുന്നു. നാം അവിടുത്തെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഈ കാരണത്താൽ പുരുഷന്റെ പിതാവിനെയും മാതാവിനെയും ഇട്ട് തൻ്റെ ഭാര്യയോട് ചേരും. അവരിരുവരും ഏക ശരീരമായി തീരുകയും ചെയ്യും. ഇത് ഒരു വലിയ രഹസ്യമാകുന്നു. ഞാൻ മശിഹായെക്കുറിച്ചും അവിടുത്തെ സഭയെക്കുറിച്ചുമാകുന്നു പറയുന്നത്. അപ്രകാരം തന്നെ നിങ്ങൾ ഓരോരുത്തരും തന്നെ എന്ന പോലെ തൻ്റെ ഭാര്യയെ സ്നേഹിക്കണം. ഭാര്യയാകട്ടെ സുഭർത്താവിനെ ആദരിക്കുകയും വേണം. മക്കളെ, നിങ്ങൾ കർത്താവിനെ ഓർത്ത് മാതാപിതാക്കന്മാരെ അനുസരിപ്പീൻ. എന്തെന്നാൽ അത് നീതിയാകുന്നു. നിനക്ക് നന്മ വരുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടുകൂടി ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടുകൂടി ആദ്യ കൽപ്പനയാകുന്നു. ആഹായ് ബറക്കുമോ മോദിക്കട്ടെ പരം നാഥ നിന്നിൻ ശക്തിയിലും രക്ഷയിലും ദ്രുപദി നമ്മുടെ മുമ്പാ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ എവങ്കേലിയമല്ലേ. ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ കേൾക്കണം. ബറക്കുമോർ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവോടുകൂടി ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ. ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവ് യേശു മശിഹായുടെ വിശുദ്ധ എവൻഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷ സുവിശേഷത്തിൽ നിന്ന് വന്നവനും പരിപാലിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു
നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ നീ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ കന്യകമറിയാമില്ലെന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശു മശിഹയുടെ മനുഷ്യാവതാര കാലത്ത് ഈ വായി പ്രകാരം സംഭവിച്ചു. അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു. യേശു തമ്പുരാൻ ഗലീലയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് യോർദാന്റെ മറുകരയിൽ യഹൂദിന്റെ അതിർത്തിയിലെത്തി ജനസമൂഹങ്ങൾ അദ്ദേഹത്തെ അനുഗമിക്കുകയും അവിടെ വച്ച് അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. അനന്തരം പരീക്ഷാർത്ഥം പ്രീശന്മാരടുത്ത് ചെന്ന് ഏതൊരു കാരണത്താലെങ്കിലും ഒരുത്തിന് തന്റെ ഭാര്യയെ പിരിച്ചുവിടുവാൻ നയമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം അവരോട് ഉത്തരം പറഞ്ഞു, ആദിയിൽ സൃഷ്ടാവ് ആണും പെണ്ണുമായി മനുഷ്യരെ സൃഷ്ടിച്ചുവെന്നും ആയതുകൊണ്ട് പുരുഷൻ തന്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കുകയും അവരിരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യുമെന്ന് അവിടുന്ന് കൽപ്പിച്ചുവെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ആകയാൽ അവർ രണ്ടല്ല ഒരു ശരീരമാകുന്നു. അതുകൊണ്ട് ദൈവം സംയോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. അവർ അദ്ദേഹത്തോട് അങ്ങനെയെങ്കിൽ മോചനപത്രം കൊടുത്ത് അവളെ പിരിച്ചുവിടുവാൻ മോശ കൽപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, മോശ നിങ്ങളുടെ ഹൃദയകാടിന് നിമിത്തം ഭാര്യമാരെ പിരിച്ചുവിടുവാൻ നിങ്ങളെ അനുവദിച്ചു. എന്നാൽ ആദിയിൽ അങ്ങനെയായിരുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, വ്യഭിചാരം കുറ്റം കൊണ്ടല്ലാതെ സ്വഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നത് വ്യഭിചാരമാണ്. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നതും വ്യഭിചാരം തന്നെ. ശിഷ്യന്മാർ അദ്ദേഹത്തോട്, ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പര സ്ഥിതി ഈ വിധം കുറ്റകരമെങ്കിൽ വിവാഹം ചെയ്യുന്നത് നല്ലതല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വരം ലഭിച്ചവനല്ലാതെ എല്ലാവരും ഈ വചനം ഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ജന്മനാ ഷണ്ണന്മാരായിട്ടുള്ളവരുണ്ട്, മനുഷ്യരാൾ ഷണ്ണന്മാരാക്കപ്പെടുന്നവരുണ്ട്, സ്വർഗരാജ്യം നിമിത്തം തങ്ങളെ തന്നെ ഷണ്ണന്മാരാക്കുന്നവരുമുണ്ട്. ഗ്രഹിക്കുവാൻ കഴിയുന്നവൻ ഗ്രഹിക്കട്ടെ എന്ന് താൻ കൽപ്പിച്ചരളി ചെയ്തു. ബാറക്കുമോർ, നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ. നീതി മഹാരിയാം നിന്നേ നിർമ്മലയാം സഭ കണ്ടപ്പോ അമ്പിളി തുല്യ ക്രമമായി നിന്നി തകിലാധിപര പ്രാഗൽഭ്യത്തെ വിധി വൈഭവ്യ ഘോഷീച്ചു. ബാറക്കുമോർ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ രോഹായുടെ നാമത്തിൽ ഈ കിരീടങ്ങളും ഇവ വയ്ക്കപ്പെടുന്ന ശിരസുകളും എന്നേക്കും ആശീർവദിക്കപ്പെട്ട് പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു. ഭദ്രുഹോഹായോകാദീശോ ലോലമൊൽമേ. ൂടയോ കയ്യാൽ
ശത്രുവിന്റെ സലശക്തിക്ക് എതിരായി അജയമായ ധരിപ്പിക്കുകയും ജയവാറാകട്ടെ.
ഉയർത്തിപ്പെട്ട് നിങ്ങളുടെ ബന്ധത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗീയ മണവാളനെ മെഷിക യഥാർത്ഥമാതിന് മണവാളത്താൽ നിങ്ങളുടെ മണവാളത്തിന് മുദ്രയിടട്ടെ. മെഷിയാതിൻ്റെ സഭയിൽ എന്ന പോലെ നിങ്ങൾ അന്യോന്യം സന്തോഷിക്കുമാറാകട്ടെ. കരുണയുള്ള വലദൈവം നിങ്ങളുടെ ആവശിച്ച് എല്ലാവിധ ഉപദ്രവങ്ങളും ദൈവം തമ്പുരാൻ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. സമാധാന ദൂതൻ നിങ്ങളോടുകൂടി ഇരുന്ന് ആകൽക്കരസാട് വഞ്ചനയിൽ നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. മരണകരമായ സുഖൽ ദൈവം തമ്പുരാൻ നിങ്ങളെ കാത്തുകൊള്ളുകയും നിങ്ങളെ പരസ്പരം സന്തോഷിപ്പിക്കുകയും നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങളെ നീക്കിക്കളയുകയും ചെയ്യട്ടെ. അബ്രഹാം ഇസഹാക്കിലും ഇസഹാക്ക് യാക്കോബിലും യാക്കോബ് ജോസേഫിലും സന്തോഷിച്ച പ്രകാരം നിങ്ങൾക്ക് സന്തോഷിക്കേണ്ടതിന് ഉത്തമ സന്താനങ്ങളെ ദൈവം തമ്പുരാൻ നൽകുമാറാകട്ടെ. ദൈവം നോഹിന് മക്കൾക്കുമാ നൽകിയ അനുഗ്രഹം നിങ്ങളിൽ വസിക്കട്ടെ. ദൈവം അബ്രഹാമിന് ഇസഹാക്കിന് യാക്കോബിന് നൽകിയ അനുഗ്രഹം നിങ്ങളിൽ വസിക്കട്ടെ. ആകാശത്ത് നിന്ന് പനിമഞ്ഞും ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന സർവ്വസലഭവും ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് നൽകട്ടെ. നിന്റെ പിതാവിൻ്റെ ദൈവം നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് തന്റെ പുത്രനായ ജോസഫിന് നൽകിയ അനുഗ്രഹം നിങ്ങളിൽ വസിക്കട്ടെ. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ ഇഷ്ടമായിരിക്കുകയും ചെയ്തിട്ടുള്ള അനുഗ്രഹം നിങ്ങളിലും പുരോഹിതന്മാരുടെ കീഴിലാൽ നിങ്ങളുടെ തലയിൽ വയ്ക്കപ്പെട്ടതായ കിരീടങ്ങളിലും ആവസിക്കുമാറാകട്ടെ. ഭർത്താവിൻ്റെ താമസം നിങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ എല്ലാ ജാതികളും സന്തോഷിച്ച് മഹത്വം പാടുമാറാകട്ടെ. ഐശ്വര്യങ്ങൾ കൊണ്ടും സമ്പാദ്യങ്ങൾ കൊണ്ടും സർവ്വയുധമായ സൗഭാഗ്യം കൊണ്ട് ദൈവം തമ്പുരാൻ നിങ്ങളെ സമ്പന്നരാക്കുകയും അപാപനിയുണർന്ന പോലെ നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്യട്ടെ. വലതുഭാഗത്തെ കള്ളനെ പോലെ അനുതാപത്താൽ നിങ്ങളും സ്വർഗരാജ്യ അവകാശികളായി ഭവിക്കട്ടെ. നാം എല്ലാവരുടെയും പ്രിയ വാങ്ങിപ്പോയവർ പാപപരിഹാരം പ്രാപിക്കുകയും ചെയ്യുമാറാകട്ടെ. മിസ്രയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന മണവാട്ടിയോട് ഉടമ്പടിയുവാനായി സീനായ് മലയിൽ ഇറങ്ങിവന്ന മഹോന്നതൻ നിങ്ങളെയും നമ്മുടെ സംഘം മുഴുവനെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധരുമായിക്കും സ്തുതികരേറ്റാം. ഇതൻ തോട്ടം നട്ടോനെ നീയാണൻ യുവമണവാളൻ തോട്ടത്തീ നേർക്കാ വിശീച്ചിടുക കുളിർത്തൽ മുദ്രിതമാക്കി പീഠകളാ അടിമവിടൂർത്തി സ്വർഗത്തിൽ പന്തീലെന്നെ നീയേറ്റി ധന്യതയോർ നൂൽ പരിശുദ്ധന്മാർ
കർത്താവേ ഇവരുടെ വായ്കളെ വാഴ്ത്തിയിടേണം. വാത്സല്യ സഹോദരങ്ങളെ, നാം എല്ലാവരും ദൈവഭവനത്തിൽ സന്നിഹിതരായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഇവർ സത്യത്തിലും നീതിയിലും സൽപ്രവൃത്തികളിലും താല്പര്യമുള്ളവരും നല്ല കാര്യങ്ങൾ ഉത്സാഹികളുമായിരിക്കണമെന്ന് ഉറപ്പായി കൽപ്പിക്കുകയും ചെയ്യുക എന്ന പാരമ്പര്യം നമുക്കുണ്ട്. ഇത് വിശുദ്ധ പിതാക്കന്മാരിൽ നിന്ന് നാം പ്രാപിച്ചിട്ടുള്ളതും ബഹുമാനരെ പൂർവികന്മാർ നമ്മളെ വരമേൽപ്പിച്ചിട്ടുള്ളതുമാണ്. മക്കളെ, ഇപ്പോൾ നിങ്ങൾ ദൈവസന്നിധിയിലും നമ്മുടെ കർത്താവ് യേശുമശിയുടെ സിംഹാസനമായ ജീവമേശയുടെയും സ്ലീബായുടെയും വെടിപ്പുള്ള എവൻഗേലിയോൻ്റെയും ഈ ജനക്കൂട്ടത്തിന് മുമ്പാകെയാണ് നിൽക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിപ്പീൻ. ഹൃദയവിചാരങ്ങൾ അറിയുന്നവൻ്റെ സന്നിധിയിലാകുന്നു, അറിയാത്തവൻ്റെ മുമ്പാകെയല്ല നിങ്ങൾ നിൽക്കുന്നത്. ഇതാ ഈ സമയം മുതൽ ഞാൻ നിങ്ങളെ പരസ്പരം ഭരമേൽപ്പിക്കുന്നു. എനിക്ക് നിങ്ങൾക്കിടയിൽ ദൈവം മധ്യസ്ഥനായിരിക്കട്ടെ. നിയമവിരുദ്ധമായി നിങ്ങൾ ചെയ്യുന്ന സകലത്തിലും ഞങ്ങൾ നിരപരാധികളായിരിക്കും. പട്ടക്കാരിലും ഷമാശന്മാരിലും വിശ്വാസികളായ ജനത്തിലും മണവാളിലും മണവാട്ടിയിലും ക്ഷണിക്കപ്പെട്ടവരിലും ക്ഷണിച്ചവരിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കരുണയും വന്ന് സമൃദ്ധിയായി ആവസിക്കുമാറാകട്ടെ. അനുഗ്രഹീതയായ മാതാവും ദൈവജന്യമായ വിശുദ്ധ കന്യാമർത്ഥം അറിയാമിൻ്റെയും നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ ആചരിക്കുകയും ചെയ്തിട്ടുള്ളവരായ സർവവിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ കർത്താവ് യേശു മിശിഹയുടെ വലതു കൈ എന്നേക്ക് നിങ്ങൾ ആവസിക്കുമാറാകട്ടെ. പാർക്കുമോർ, വീണ്ടും വിശ്വാസികളെയും ഈ കൽപ്പനകൾ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ടാകുന്നെന്ന് അറിഞ്ഞുകൊടുവേം. നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ ഭാര്യകളുടെ ബന്ധം എങ്ങനെ ആയിരിക്കണമെന്നുള്ളതിനെ ശ്രദ്ധിപ്പീൻ. ഭാര്യ സ്വന്തം ആളുടെ വിടിഞ്ഞ് ഭർത്താവുമായി ചേർന്ന് ഒന്നായി തീർന്നിരിക്കുന്നു. ആകയാൽ ഭർത്താവ് ഭാര്യയെ പ്രീതിപ്പെടുത്തുകയും അവളോട് ദയവുള്ളവനായിരിക്കുകയും ചെയ്യണം. ഭർത്താവ് നഗ്നനായിരുന്നാലും ഭാര്യയ്ക്ക് ധരിപ്പ നൽകണം. സ്വപ്രാണനെ പോലെ ഭാര്യ ഭർത്താവിനോട് വർദ്ധിക്കണം. ഭർത്താവ് വിശന്നിരുന്നാലും ഭാര്യയ്ക്ക് ഭക്ഷണം നൽകണം. ഭർത്താവ് ദാഹിച്ചിരുന്നാലും ഭാര്യയ്ക്ക് കുടിക്കുവാൻ നൽകണം. ഭാര്യ ന്യായമായ പ്രകാരം ഭർത്താവിൻ്റെ പരിചരണം നിർവഹിക്കാൻ കടപ്പെട്ടവളാകുന്നു. എല്ലാ കാര്യങ്ങളും സ്നേഹത്തോടും പ്രേമത്തോടും കൂടി ഭാര്യ ഭർത്താവിൻ്റെ അരികെ വർദ്ധിക്കണം. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപ ഞങ്ങളിലും നിങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ വിശുദ്ധം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം എന്നും ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ, പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടം ഞങ്ങളെ ശിക്ഷിച്ചുകൊള്ളണമേ, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മാത്രം ശുദ്ധമുള്ള കന്യമർത്തം അറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. കാണപ്പെടുന്നവയും കാണപ്പെടാത്തയുമായ സ്വർഗത്തിന്റെ സൃഷ്ടാവായ സത്യേക ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവ്വലോകവും പിതാവിനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യ ദൈവത്തിനുള്ള സത്യ ദൈവവും ജനിച്ചവ സൃഷ്ടിയല്ലാത്തവനും സരാംശം പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരാജ്യങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സാപ്രകാരസുഖത്തിനിറങ്ങി വിശുദ്ധ രൂഹായ ദൈവമാതാവാശ്രീ പറയാമെന്ന് ശൈലിയായി തീർന്ന മനുഷ്യനായി ഉദ്യോഗസ്ഥ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തിറയ്ക്കപ്പെട്ട് കൃഷ്ണ അനുഭവിച്ച് മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വർത്തമാത്തിരുന്നവരും ജീവനുള്ളവരെയും മരിച്ചവരെയും പിടിപ്പാൻ തന്റെ വലിയ ബോധത്തോടനെയും പരിപാലിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവരുമായ ഈ ശിഷ്യായ കർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പിതാവിൽ നിന്ന് ഉറപ്പെട്ട്
പിതാവോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും സ്നേഹന്മാരും മാത്രം സംസാരിച്ചവരുമായി ജീവനും വിഷയമുള്ള എന്ന റുഹായിലും കാതോലിക്കോ സ്നേഹിയോമായി ദൈവസ്തു സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരിക്കൽ മാത്രമാവുന്ന ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയുടെ ഉറപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനായ ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. പാർക്കുമോ സ്തോമൻ കാലസ്ത്രീയിലായി സോ സ്തുതിയോടു രാജമകൾ ലുയാമായി രാജഭാമിനിയും സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളെ വാങ്ങിപ്പോട ആത്മാക്കൾക്കും ആശ്വാസം നൽകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമേ കുറ്റമുള്ളതും കുറവുള്ളതോടെ പ്രാർത്ഥനകളും അപേക്ഷകളും അവിടുത്തെ ഉന്നതമായ സ്വർഗീയ സിംഹാസനത്തിന് മുമ്പാകെ
കേൾക്കപ്പെട്ടവ അംഗീകരിക്കപ്പെട്ട ആക്കി തീർക്കണമേ. ആബോ ബ്രോർഹോ കാദീശോ ഓഷോ കുൽസ്ബാലോ അൽമീൻ ആമീൻ. വിവാഹ ശുശ്രൂഷ ഇവിടെ സമാപിക്കുകയാണ്. ഈ വിവാഹ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് സെൻറ് തോമസ് കാതോലിക്കേറ്റ് ഇടവക അംഗവും പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചിട്ട് രണ്ടാഴ്ചയും ആകുന്ന പുത്തൻ ഒരച്ഛനാണ്. അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലെ ആദ്യത്തെ വിവാഹ ശുശ്രൂഷയാണ് ഇന്ന് ഈ ദേവാലയത്തിൽ വച്ച് നടത്തപ്പെട്ടതും. ബഹുമാനപ്പെട്ട ഷിനു അച്ഛനോടുള്ള നന്ദി സ്നേഹവും അറിയിക്കുകയാണ്. സഹകാർമ്മികരായ ശ്രേഷ്ഠരായ വൈദികർ, വന്നിയ ബിസ്ലേൽ എറമ്പാച്ചൻ, സെമിനാരിയുടെ അസിസ്റ്റൻ്റ് മാനേജരായിരിക്കുന്ന എൽദോ അച്ഛൻ, കടന്നു വന്ന എല്ലാവരോടും, അനുഗ്രഹീത ഗാനം ആലപിച്ച മാനീസ് ബൈജുവിനോടുള്ള കൊയർ അംഗങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ മണവാളനും മണവാട്ടിയും വിവാഹ രജിസ്റ്ററിൽ ഒപ്പുവയ്ക്കുന്നതും രണ്ട് സാക്ഷികൾ മുൻപോട്ട് അവിടെ പ്രതിനിധികളായി, കുടുംബാംഗ പ്രതിനിധികളായി മുൻപോട്ട് കടന്നു വരികയും വേണം. കടന്നു വന്ന എല്ലാവർക്കും വിവാഹ സൽക്കാരം ഒരുക്കിയിരിക്കുന്ന ദേവാലയത്തിൻ്റെ കിഴക്ക് വശത്തുള്ള ഓഡിറ്റോറിയത്തിലുമാണ്. അതിൽ സ്നേഹപൂർവം എല്ലാവരും സംബന്ധിക്കണം. ഞാൻ നീ ചെയ്യും
ചേർച്ചയുള്ള മുത്തുകൾ
മക്കളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത് മുത്തുമാലയാണു നിൻ കുടുംബം. പിന്മെത്തകളനവധി ധനമുണ്ടെന്നാകിൽ ശാന്തമായൊരുറക്കം നൽകാൻ ധനത്തിനെഴുതാമോ? വാങ്ങാം പട്ടിന്മെത്തകളനവധി ധനമുണ്ടെന്നാകിൽ ശാന്തമായൊരുറക്കം നൽകാൻ ധനത്തിനെഴുതാമോ? ഉല്ലസിക്കാനേറെ ദൂരം നിങ്ങൾ താണ്ടിടാം, ഉണ്മയാം സന്തോഷമവിടെ വാങ്ങിടാനെഴുതോ? ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത് മുത്തുമാലയാണു നിൻ കുടുംബം. കല്ലുകൾ ചേർത്തു നിങ്ങൾ കെട്ടിടം പണിയാം, പ്രാർത്ഥന നന്മകൾ ചേർത്താലതു നൽ ഭവനമാക്കിയിടാം. കല്ലുകൾ ചേർത്തു നിങ്ങൾ കെട്ടിടം പണിയാം, പ്രാർത്ഥന നന്മകൾ ചേർത്താലതു നൽ ഭവനമാക്കിയിടാം. കൈത്തലങ്ങൾ ചേർത്തു വച്ചാൽ ബന്ധമുണ്ടാക്കാം, കൃത്തടങ്ങൾ ചേർത്തണച്ചു ജീവിതം തുടരാം. ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത് മുത്തുമാലയാണു നിൻ കുടുംബം. ചേർച്ചയുള്ള മുത്തുകളെ സ്നേഹനാഥനേശു നന്നായി കോർത്തെടുത്ത് മുത്തുമാലയാണു നിൻ കുടുംബം. നവദമ്പതികളെ മംഗളാശംസകൾ, നവഭവനം പണിതീടാ മംഗളാശംസകൾ. നവദമ്പതികളെ മംഗളാശംസകൾ, നവഭവനം പണിതീടാ മംഗളാശംസകൾ. സ്വർഗീയ പിതാവേ, നിൻ സുതർ ഞങ്ങൾ സന്നിധിയണയുമി മംഗളനേരം. കനിയേണം ദേവ ദാസരിവരിൽ ആശിഷങ്ങളേ പാലിക്കണമേ. Thank you.
ഏകനിലാദ്യ വിവാഹനാളിൽ ഏകിയ നിൻ വാഴ്വിൽ ആയിടേണമേ. ഉൾക്കാമ്പിൽ നീ വാഴ ഉടയവനായി, ഉണ്മയിൽ നയിക്ക സൽ കുടുംബമായി. കല്യാണ വേളയിൽ നാഥൻ കാരുണ്യം ചെയ്തതുപോൽ ഏഴുന്നരുൾക. പൂനം സർവം പോക്കി ഉത്തമമാക്ക, നിമ്മാഹാത്മ്യമിന്ന് നിറങ്ങിടുവാ. സ്വർഗീയ പിതാവേ നിൻ സുതർ ഞങ്ങൾ സന്നിധിയണയുമേ. മംഗള നേരം കനിയേണം ദേവ ദാസരിവരിൽ, ആശിഷങ്ങളേ പാലിക്കണമേ. പൊന്നീടയനന്ദം വന്ദനമേ.
അന്ത്യം വരെയുമെന്നെ കാവൽ ചെയ്തിടുവാനന്തീകയുള്ള മകൽ ശക്തി നീയെ നാഥ അന്തീകയുള്ള മകൽ ശക്തി നീയെ എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ എന്തു ചെയ്യേണ്ടു നിനക്കേശു പര ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശു പര Thank you.
മാതാപിതാക്കൾ സഹോദരങ്ങൾ സ്റ്റേജിൽ വന്നിട്ട് ഇരുവശങ്ങളിലായിട്ട് നിന്നാട്ട് മണവാളിൻ്റെ മണവാട്ടിക്കും മധുരപാനീയം കുടിക്കാനായിട്ട് കൊടുത്താട്ട് രണ്ടുപേരും കൂടി ചേർന്ന് ദീപം തെളിയിക്കുന്നു. അവിടെ കുടുംബജീവിതവും പ്രകാശപൂരിതമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും. രണ്ടുപേരും ചേർന്ന് കേക്ക് മുറിച്ച് പരസ്പരം പങ്കിടുന്നു. ടിച്ചിട്ട് എല്ലാവിധമായ ആശംസകളും രണ്ടുപേർക്കും നേരുകയാണ്. എന്തെങ്കിലും സമ്മാനങ്ങളും ഉപകാരം കൊടുക്കുന്നതിനുള്ള അവസരമുണ്ടാകും. ഒരിക്കൽ കൂടി രണ്ടുപേർക്കും എല്ലാവിധമായ വിവാഹ ജീവിതത്തിൻ്റെ ദൈവാനുഗ്രഹങ്ങളും ആശംസകളും നേർന്നുകൊള്ളും.
Thank you.
Thank you.
Thank you.